ക്ഷമയുടെ 4 തത്വങ്ങൾ ഒരിടത്ത് വായിച്ചത് ശ്രദ്ധിക്കുക. 1, forgiveness doesn't depend on the other person. It depends on you. ക്ഷമ മറ്റേ വ്യക്തിയെ അല്ല ആശ്രയിച്ചിരിക്കുന്നത്, അത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ മനസ്സാക്ഷിയെ കുറ്റവിമുക്തമാക്കുവാനും നമ്മുടെ മനസ്സിൽ സമാധാനമുണ്ടാക്കുവാനും തകർന്നുപോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുവാനുമായി നാം ക്ഷമിക്കേണ്ടിയിരിക്കുന്നു. മറ്റേയാൾ ആദ്യം അതിന് തുനിയട്ടെ എന്നല്ല, ഇത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ മാത്രം ആവശ്യമാണെന്ന് ചിന്തിക്കുക. 2, forgiveness matters even when the offending party refuses to admit guilt. കുറ്റം ചെയ്ത കക്ഷി കുറ്റം സമ്മതിക്കുവാൻ വിസമ്മതിക്കുമ്പോഴും ക്ഷമ പ്രധാനമാണ്. ആരെങ്കിലും താൻ തെറ്റ് ചെയ്തെന്ന് സമ്മതിക്കുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാവി ആ വ്യക്തികളുടെ കൈകളിലാണെന്ന് ഓർക്കുക. Forgiveness is first and foremost for your own benefit, not the benefit of others. ക്ഷമിക്കുക എന്നത് നിങ്ങളുടെ സ്വന്തം നേട്ടത്തിനാണ്, അല്ലാതെ മറ്റുള്ളവരുടെ പ്രയോജനത്തിനല്ല. ക്ഷമിക്കുന്നതിലൂടെ നമ്മുടെ വേദനയും ദുഃഖവുമാണ് യഥാർത്ഥത്തിൽ മാറുന്നത്. 3, your willingness to forgive can move the other person to seek forgiveness. ക്ഷമിക്കാനുള്ള നിങ്ങളുടെ സന്നദ്ധത ക്ഷമ തേടാൻ മറ്റേയാളെ പ്രേരിപ്പിക്കും. ഒരുപക്ഷെ നമ്മെ വേദനിപ്പിച്ച വ്യക്തിക്ക് തങ്ങൾ ക്ഷമിക്കപ്പെടാൻ അർഹതയുള്ളവരായി തോന്നില്ല. അല്ലായെങ്കിൽ അവർ ചെയ്തത് തെറ്റാണെന്ന് അവർക്കറിയാം. പക്ഷെ മുന്നോട്ട് പോയി ക്ഷമ ചോദിക്കാനുള്ള ധൈര്യമില്ല. എന്നാൽ നാം ആദ്യം ഒരു നീക്കം നടത്തുമ്പോൾ അത് നിമിത്തം മറ്റുള്ളവർക്ക് കരുണയും വിവേകവും കണ്ടെത്താനുള്ള ഒരു വാതിൽ തുറന്നു കൊടുക്കുകയാണ്. 4, forgiveness is easier when you accept that we will need it. നമുക്കെല്ലാവർക്കും അതാവശ്യമാണെന്ന് നിങ്ങൾ അംഗീകരിക്കുമ്പോൾ ക്ഷമ എളുപ്പമാണ്. മറ്റേയാൾ ചെയ്ത തെറ്റുകൾ നാം ചെയ്തതിനേക്കാൾ വലുതാണെന്ന് കരുതി നാം ക്ഷമിക്കുവാൻ വിസമ്മതിക്കുമ്പോൾ അതിനെ ദുരഭിമാനമെന്നേ വിളിക്കുവാൻ കഴിയൂ. വേദപുസ്തക ഭാഷയിൽ അതിനെ നിഗളം എന്നാണ് പേർ വിളിക്കുന്നത്. ദൈവനിഗളികളോട് എതിർത്ത് നിൽക്കുമ്പോൾ താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. കർത്താവിന് ഇന്ന് നമ്മോടെല്ലാവരോടുമായി പറയുവാനുള്ളത്, നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവുമുള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പീൻ. ഹാവ് എ ബ്ലെസ്ഡ് ഡേ.